24 ഡിജിറ്റൽ പത്രവുമായി ഉന്മേഷ് ശിവരാമൻ ന്യൂസ് നൈറ്റിൽ. ഉന്മേഷ്, ഗുഡ് ഈവനിംഗ്. ഇന്ധനവില വർധന, അത് എപ്രകാരമാണ് ഈ നികുതി കുറച്ചത് മറ്റ് സംസ്ഥാനങ്ങളിൽ ബാധകമായിരിക്കുന്നത്? കേരളത്തിന്റെ നിലപാട് ഒരുപക്ഷെ അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി മാറാനുള്ള സാധ്യതയാണോ? ഗുഡ് ഈവനിംഗ് അനുജ. തീർച്ചയായും കേരളം എന്തുകൊണ്ട് നികുതി കുറയ്ക്കുന്നില്ല എന്ന പ്രസക്തമായ ചോദ്യങ്ങളുണ്ട്. എൻ ഡി എ സഖ്യം ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ നികുതി കുറവ് വരുന്നുണ്ട്. ഇത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പ്രതിപക്ഷം അത് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ജനപക്ഷത്തു നിന്നുകൊണ്ട് ഈ ചോദ്യത്തെ നാളത്തെ മലയാള പത്രങ്ങൾ ഒരുപക്ഷെ അഭിസംബോധന ചെയ്തേക്കാം. നമ്മൾ ആ വിഷയത്തിൽ ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെ നാളെ മലയാള പത്രങ്ങളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കേരളം നികുതി കുറയ്ക്കില്ല എന്നാണ് ധനമന്ത്രി വിശദീകരിക്കുന്നത്. സി പി ഐഎമ്മും ആ നിലപാടിലാണ്. അത് ജനങ്ങളോട് വിശദീകരിക്കണം എന്നാണ് ധനമന്ത്രിയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ ചോദ്യം പ്രസക്തമാണ്. അത് പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നാളെ പത്രങ്ങളിലും മാറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിവ് പോലെ സൈനികർക്കൊപ്പം ദീപാവലി ആഘോഷിച്ച ദിവസമാണ്. ഒപ്പം പാകിസ്ഥാനുള്ള പരോക്ഷ വിമർശനവും പ്രസംഗത്തിൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ആ വാർത്തയും നമ്മൾ നാളെ മലയാള പത്രങ്ങളിൽ ഒന്നാം പേജിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കൊച്ചി റോഡ് ഉപരോധവുമായി ബന്ധപ്പെട്ട് 5 കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരിക്കുന്നു. അത് പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നാളെ മലയാള പത്രങ്ങൾ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ അർദ്ധരാത്രി മുതൽ പണിമുടക്ക് തുടങ്ങാൻ പോകുന്നു. സർക്കാർ ആകട്ടെ സമരത്തെ നേരിടാൻ ഡയസ്ട്രോൺ പ്രഖ്യാപിച്ചിരിക്കുന്നു. പണിമുടക്ക് തുടങ്ങി എന്നൊരു വാർത്ത നാളെ മലയാള പത്രങ്ങളിൽ ഇടം പിടിക്കും. ചിലപ്പോൾ ഒന്നാം പേജിൽ തന്നെ. പേരൂർക്കട ദത്തുവാദവുമായി ബന്ധപ്പെട്ട് അനുപമ വീണ്ടും സമരത്തിന് ഇറങ്ങുകയാണ്. ഷിജു ഖാനെതിരെ അടക്കം നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് അനുപമ വീണ്ടും സമരമുഖത്തേക്ക് ഇറങ്ങുന്നത്. ആ വാർത്ത ഒരുപക്ഷെ ഒന്നാം പേജിൽ എത്താനുള്ള സാധ്യതയുണ്ട്. പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട് ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ഇന്ന് നിലപാട് വ്യക്തമാക്കിയ ദിവസമാണ്. പരിഷ്കരണ കമ്മീഷന്റെ ശുപാർശകൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അത് പ്രധാനപ്പെട്ട ഒരു നിലപാടായി നാളെ മലയാള പത്രങ്ങൾ അടയാളപ്പെടുത്തും. തമിഴ്നാട്ടിലേക്ക് തമിഴ്നാട് മുല്ലപ്പെരിയാറിലേക്ക് തമിഴ്നാട് മന്ത്രിമാരുടെ സംഘം നാളെ എത്തുന്നു. ഷട്ടറുകൾ ഉയർത്തിയ പശ്ചാത്തലത്തിൽ അതും പ്രധാനപ്പെട്ട ഒരു വാർത്തയെ നാളെ മലയാള പത്രങ്ങളിൽ ഇടം പിടിക്കും. പുനഃസംഘടനയുമായി മുന്നോട്ട് പോകുമെന്നാണ് കെ പി സി സി അധ്യക്ഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എതിർപ്പുകൾ ഉയരുന്നുണ്ട് കോൺഗ്രസിൽ. അപ്പോഴും ഈ നിലപാടിൽ മാറ്റമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ആ വാർത്ത നമ്മൾ പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസ് ജോജു തർക്കം ഒത്തുതീർപ്പിലേക്ക് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വരുന്ന പശ്ചാത്തലത്തിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കൂടി നമ്മൾ മലയാള പത്രങ്ങളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് കെ ബി ഗണേഷ് കുമാർ എം എൽ എ മുന്നോട്ട് വെച്ച ചില ആരോപണങ്ങൾ, ഈ ജോജു വാദവുമായി ബന്ധപ്പെട്ട അമ്മ ഈ വിഷയത്തിൽ കാര്യമായി ഇടപെട്ടില്ല എന്നാണ് കെ ബി ഗണേഷ് കുമാർ എം എൽ എയുടെ വിമർശനം. ഇടവേള ബാബു അതിന് മറുപടി പറയുന്നുണ്ട്. ഈ വാർത്തയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ഒരു എലിപ്പനി മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇന്ന് അത് പത്തനംതിട്ടയിലാണ്. ഈ സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രി മുന്നറിയിപ്പ് വേണം എന്ന് ജനങ്ങൾക്ക് ജാഗ്രത നിർദ്ദേശം നൽകുന്നുണ്ട്. ആ വാർത്ത നമ്മൾ പ്രതീക്ഷിക്കുന്നു. സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നു. 5 ദിവസം കൂടി മഴ തുടരുമെന്നാണ്. ഇന്ന് അട്ടപ്പാടിയിൽ അടക്കം മഴയുണ്ട്. ആ വാർത്ത നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നെയ്യാറിൽ തിരുവനന്തപുരത്ത് 1.5 വയസ്സുകാരി വീണു മരിച്ച വാർത്ത, അത് നമ്മൾ മലയാള പത്രങ്ങൾ നാളെ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം ബീഹാറിൽ വീണ്ടും ഒരു വ്യാജമദ്യ ദുരന്തമാണ്. 10 പേരാണ് മരിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ആ റിപ്പോർട്ട് കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് നാളെ. അനുജ. ഗുഡ് നൈറ്റ് ഉന്മേഷ്.